ഹായ് ഹലോ അസ്സാമലൈക്കും എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഏകദേശം ടൈം വന്നിട്ട് ഒരു 5:45 അപ്പം ഫ്രഷിങ്ങും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഞാൻ തലേന്ന് രാത്രി ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട് ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് ഞാൻ മീൻ കറി ഓൾറെഡി തലേന്നത്തെ മീൻ കറി ഉണ്ട്. അപ്പോൾ അതുമാണ്. അപ്പോൾ ഓട്ടട ഉണ്ടാക്കിയെടുക്കുകയാണ്. ചില സമയത്ത് ഓട്ടട എന്നെ വല്ലാതെ ചതിക്കാറുണ്ട് കേട്ടോ. ചില സമയത്ത് നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ ഓട്ടട റെഡിയായി വരും. അപ്പോൾ ഇന്ന് എന്താണോ സ്ഥിതി അറിയില്ല. ഏതായാലും ഞാൻ മാവ് അടുപ്പത്തേക്ക് വരാണ്. അപ്പോൾ ഏകദേശം ഞാൻ അടുപ്പൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ ദിവസവും അടുപ്പ് മൂട്ടുന്ന ആ ഒരു അടുപ്പിലല്ല, വേറൊരു അടുപ്പിൽ മൂട്ടിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ എന്നെ ചതിച്ചിട്ടൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഓൾസൊക്കെ ഉള്ള നല്ല അടിപൊളി ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഓട്ടട റെഡി ആയിട്ടുണ്ട്. പിന്നെ കറിയും റെഡിയാണ്, ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറേ പരിപാടി ഉണ്ട് കേട്ടോ. കാരണം ഇന്ന് തേങ്ങ വലിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ അലക്കാനുണ്ട്. പിന്നെ 2-3 എന്താ പറയുക വിളവെടുപ്പൊക്കെ നടത്തണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ പെട്ടെന്ന് തന്നെ കുടിച്ചു. അപ്പോഴേക്കും തേങ്ങ വലിക്കാൻ ആൾ വന്നിട്ടുണ്ട്. തേങ്ങ ഒക്കെ വലിച്ചിട്ടിട്ട് ഇനി അതൊക്കെ ഒരുക്കൂട്ടി വെക്കണം. കാരണം എല്ലാ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഇപ്രാവശ്യം തേങ്ങ വലിച്ചത് അതുകൊണ്ട് തന്നെ ഓലക്കൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ പാനയാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഏതായാലും ഒരു പാനയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ചേമ്പ്, നമ്മളെ ചൊറിയാത്ത ചേമ്പുണ്ടല്ലോ, അത് ഞാൻ കളച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചേമ്പ് എൻ്റെ വിത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തള്ള ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കുഴിച്ചിടാമെന്ന് വിചാരിച്ചിട്ട്. എൻ്റെ ടൈം ആകുമ്പോൾ കുഴിച്ചിടാം. പക്ഷെ എൻ്റെ മകൻ എന്താ പണിയെന്ന് വെച്ചാൽ ഇത് ബക്കറ്റിലേക്ക് വാരിയിടുക, തിരിച്ച് ബക്കറ്റിൽ നിന്ന് നേരെ നിലത്തേക്ക് ഇടുക. ഈ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്രയൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്കിത് ധാരാളം തന്നെയാണ്. തേങ്ങവലി വിളവെടുപ്പോ എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കി തോരയിട്ടിട്ടുണ്ട്. ഇനി ഞാൻ നേരെ പോയിട്ട് തേങ്ങ വലിച്ചുകൊണ്ട് തന്നെ 2 ഇളനീരുണ്ടായിരുന്നു കേട്ടോ. അത് പൊളിക്കും വേണം. പിന്നെ ഞാനിന്ന് ഉച്ചയത്തെ ലഞ്ചിന് വേണ്ടിയിട്ട് തേങ്ങ അരച്ച കറിയാണ്. അപ്പോൾ അതിനേക്ക് വേണ്ടിയിട്ട് തേങ്ങ എന്തായാലും പൊളിക്കണം. അപ്പോൾ തേങ്ങ പാരന്ന് പൊളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇളനീര് ജ്യൂസ് അടിക്കാൻ വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ തേങ്ങ വലിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇളനീര് കിട്ടുന്ന സമയത്ത് പല റെസിപ്പീസും ചെയ്ത് നോക്കാം. പക്ഷേ എനിക്കിപ്പോൾ ഭയങ്കര മടിയായതുകൊണ്ട് ഞാനതൊന്നും ചെയ്യാറില്ല. ഞാൻ ഇളനീര് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറി ഇല്ലാത്തതുകൊണ്ട് തന്നെ തേങ്ങ പാരയിൽ പൊളിക്കണം. ഇല്ലെങ്കിൽ ചെറി ഉണ്ടെങ്കിൽ ചെത്തി കിട്ടുമല്ലോ. നമ്മൾ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഇളനീര് കുടിക്കാൻ വേണ്ടിയിട്ട് ചെത്തി എടുക്കുമല്ലോ, അങ്ങനെ കിട്ടും. പക്ഷേ ഇങ്ങനെ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ വെള്ളത്തിൽ അഥവാ ഇളനീരിന് ആ തേങ്ങ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് ഇതിൻ്റെ കരടൊക്കെ വീണിട്ടുണ്ട്. തേങ്ങ പൊളിച്ചതിൻ്റെ കരടൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ അരിപ്പയിൽ നിന്ന് അരിച്ചെടുത്തിട്ട് ജ്യൂസ് അടിക്കുകയാണ്. അപ്പോൾ ജ്യൂസ് അടിക്കുന്ന ഇടയിൽ നമ്മൾ ഇളനീരിൻ്റെ ഇതൊക്കെ തേങ്ങയൊക്കെ നമ്മൾ ചിലപ്പം കഴിച്ച് വരും. അത് എൻ്റെ മാത്രം ശീലമല്ല കേട്ടോ, എല്ലാവരും പൊതുവെ അങ്ങനെ തന്നെയാണ്. തേങ്ങ ചെറുകാണെങ്കിൽ പോലും ഒരു തേങ്ങ കുറച്ച് തൊള്ളയിലേക്കൊക്കെ ഇടുന്ന സ്വഭാവം എല്ലാവർക്കും ഉണ്ടാവാതെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യേണ്ടി കേട്ടോ. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും, ആ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.